Hey guys, this is our പുതിയതായിട്ട് സ്റ്റോക്ക് വന്ന ഒരു കിടിലൻ RC കാറാണ്. നമ്മുടെ ഒരു കിടിലൻ ടോയ് ഗ്രേഡ് RC കാറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഒരു ക്വിക്ക് അൺബോക്സിംഗിലേക്ക് പോവാം. അപ്പോൾ ഇത് നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കുള്ള ലുക്ക്. നമുക്കിവിടെ കാറുണ്ട്, കാറിന്റെ കൺട്രോളർ ഉണ്ട്, പിന്നെ ഇവിടെ ഒരു ചെറിയ ബോക്സിലായിട്ട് ബാറ്ററി ആൻഡ് അതിന്റെ ചാർജേഴ്സ് ഉണ്ട്. സോ നമുക്ക് ഇതിന്റെ ഒരു ക്വിക്ക് റിവ്യൂയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ RC കാറ്. നമ്മൾ അൺബോക്സ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. നമ്മുടെ ഓഫ് റോഡ് ബീച്ച് എന്ന് പറഞ്ഞൊരു മോഡലാണിത്. എനിക്ക് അധികം RC കാറിനെ പറ്റി അറിയില്ല, ബട്ട് ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് 7.2 വോൾട്സിന്റെ ഒരു 2 സെൽ ബാറ്ററി കിട്ടുന്നുണ്ട്. ഇതാണ് ഇതിനെ പവർ ചെയ്യുന്നത്. നമുക്ക് ഇതിന്റെ താഴെ ബാറ്ററി ഇടാനുള്ള ഒരു സ്ലോട്ട് ഉണ്ട്. ഈ ബാറ്ററി ഇതിന്റെ അകത്ത് നമുക്ക് ഇടാം. ഇതാണ് അതിന്റെ കണക്ടർ വരുന്നത്. നമുക്ക് ബാറ്ററി ഇട്ടിട്ട് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. എല്ലാവർക്കും ഈ RC കാർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവര് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് DM ചെയ്യുക. ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. പിന്നെ ഇത് ഹോൾസെയിൽ ആയിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക്, അതായത് ഇങ്ങനത്തെ ടോയ്സും സ്റ്റേഷനറി ഐറ്റംസും ഒക്കെ ഹോൾസെയിൽ ആയിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എന്റെ ഹോൾസെയിൽ മാർക്കറ്റിംഗ് പേജും കൂടെ ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. അപ്പം ഇത് ഹോൾസെയിൽ ആയിട്ട് വലിയ ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ 2 പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.